ഗൈസ് വെൽക്കം ബാക്ക് ടു മൈ ചാനൽ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് എക്സെല് കൊണ്ടുണ്ടാക്കാൻ പറ്റൊരു അടിപൊളി ബോട്ടിൽ ആർട്ടിൻ്റെ വീഡിയോ ആയിട്ടാണ് നമുക്ക് വീഡിയോ കണ്ടു നോക്കാം അതിന് മുന്നേ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ ഒന്ന് പ്രസ് ചെയ്ത് അതിൽ ഓൾനിൽ ഓപ്ഷൻ ഒന്ന് പ്രസ് ചെയ്താൽ മാത്രമേ ഞാനിടുന്ന എല്ലാ വീഡിയോസിൻ്റെയും അപ്ഡേറ്റ്സ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് കിട്ടുകയുള്ളൂ പിന്നെ ഞാൻ പുതിയ വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്യുന്നത് ഇൻഷാല്ല എല്ലാ സൺഡേയും ട്യൂസ്ഡേയും തേഴ്സ്ഡേയും ഉച്ചയ്ക്ക് 2 മണിക്കാണ് അപ്പോൾ എല്ലാവരും വീഡിയോസൊക്കെ കണ്ട് മാക്സിമം സപ്പോർട്ട് ചെയ്യണം അപ്പം ഇന്ന് നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം ആദ്യം തന്നെ ഞാനിവിടെ ഒരു സ്ക്വയർ ബോട്ടിലാണ് എടുത്തിട്ടുള്ളത് പിന്നെ ഞാൻ കുറച്ച് മുട്ടത്തോടാണ് എടുത്തിട്ടുള്ളത് ഇത് നമുക്ക് മിക്സിയിലിട്ട് ചെറുതായിട്ടൊന്ന് പൊടിച്ചെടുക്കണം അപ്പോൾ ഞാനിവിടെ മിക്സിയിലിട്ട് പൊടിച്ചെടുത്തിട്ടുണ്ട് ഒരുപാടങ്ങ് പൊടിഞ്ഞു പോകില്ല ഇതേപോലെയാണ് പൊടിച്ചെടുക്കേണ്ടത് ഇനി നമുക്ക് ഇത് നമ്മുടെ ബോട്ടിലേക്ക് ഒന്ന് ഒട്ടിച്ചു കൊടുക്കണം നമ്മുടെ ബോട്ടിലെ സെൻറ്ററിലായിട്ടാണ് ഒട്ടിച്ചെടുക്കേണ്ടത് ഒരു റെക്റ്റാങ്കിളിലാണ് നമുക്ക് ഒട്ടിച്ചെടുക്കേണ്ടത് ദാ ഇതുപോലെ നമുക്ക് ഫെവിക്കോൾ കൊണ്ടൊന്ന് ആദ്യം തന്നെ വരച്ച് കൊടുക്കാം ഈ ബോട്ടിലിൻ്റെ സെൻറ്ററിലായിട്ട് റെക്റ്റാങ്കിൾ പോലെ ഉണ്ടായിരുന്നു അപ്പം ആ ഒരു അളവിലാണ് ഞാൻ വരച്ചെടുക്കുന്നത് അപ്പം നമുക്കിത് ഫെവിക്കോൾ കൊണ്ടൊന്ന് ഫിൽ ചെയ്തെടുക്കണം ഇത് എല്ലായിടത്തും എത്താൻ വേണ്ടിയിട്ട് നമുക്ക് ബ്രഷ് കൊണ്ട് നല്ലവണ്ണം ഒന്ന് പേസ്റ്റ് ചെയ്ത് കൊടുക്കാം എന്നിട്ട് ഈ പോർഷനിലേക്ക് നമ്മൾ പൊടിച്ചു വെച്ചിട്ടുള്ള മുട്ടത്തോടൊന്ന് ഇട്ട് കൊടുക്കാം അപ്പോൾ ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്ക് എക്സസ് ഉള്ളതൊക്കെ ഒന്ന് ഇതുപോലെ തട്ടിക്കളയാം ഇനി ഇതൊന്ന് ഉണങ്ങി വരണം അപ്പോഴേക്ക് നമുക്ക് ബാക്കിയൊക്കെ ചെയ്തെടുക്കാം ഇനി ഞാൻ ജ്യൂട്ട് ത്രെഡാണ് എടുത്തിട്ടുള്ളത് അത് നമ്മുടെ ബോട്ടിലിൻ്റെ ടോപ്പിലായിട്ടൊന്ന് ഒട്ടിച്ചു കൊടുക്കുകയാണ് അപ്പോൾ അതും ഒട്ടിച്ചെടുത്തിട്ടുണ്ട് അപ്പോഴേക്ക് നമ്മുടെ മുട്ടത്തോടൊക്കെ നല്ലോണം ഡ്രൈ ആയിട്ട് വന്നിട്ടുണ്ട് ഇനി ഞാൻ ബ്ലാക്ക് അക്രിൽ പെയിൻ്റാണ് എടുത്തിട്ടുള്ളത് ഇത് ഞാൻ ഓൺലൈനിൽ നിന്ന് വാങ്ങിച്ചിട്ടുള്ള പെയിൻ്റായിരുന്നു ഇത് കൂടുതൽ ക്വാണ്ടിറ്റി ഉണ്ട് മാത്രമല്ല നമ്മൾ കുറച്ചുകൂടെ വെള്ളമൊക്കെ മിക്സ് ചെയ്ത് പെയിൻ്റ് ചെയ്യുകയാണെങ്കിലും കുഴപ്പമൊന്നും വരില്ല അപ്പോൾ ഞാൻ ആദ്യം മുട്ടത്തോട്ടിലേക്ക് ബ്രഷ് കൊണ്ട് പെയിൻ്റ് ചെയ്തെടുക്കുകയാണ് അതിനുശേഷം സ്പോഞ്ച് കൊണ്ട് ബാക്കിയുള്ള പോർഷനൊക്കെ ഞാനൊന്ന് പെയിൻ്റ് ചെയ്തെടുക്കുകയാണ് പിന്നെ നമ്മൾ ജ്യൂട്ട് ത്രെഡ് ചുറ്റി ആ പോർഷനും കൂടെ ഞാനൊന്ന് ബ്രഷ് കൊണ്ട് ഈ ബ്ലാക്ക് പെയിൻ്റ് തന്നെ പെയിൻ്റ് ചെയ്തെടുക്കുകയാണ് അപ്പോൾ നമ്മുടെ ബോട്ടിൽ കംപ്ലീറ്റ് ആയിട്ട് ബ്ലാക്ക് പെയിൻ്റ് ആണ് ആദ്യം ചെയ്ത് കൊടുക്കേണ്ടത് അങ്ങനെ ഞാനിവിടെ കംപ്ലീറ്റ് ആയിട്ട് പെയിൻ്റ് ചെയ്തെടുത്തിട്ടുണ്ട് ഇതിനൊന്ന് ഡ്രൈ ആക്കാനായിട്ട് വെക്കണം അപ്പോഴൊക്കെ നമുക്ക് ബാക്കിയൊക്കെ ഒന്ന് ചെയ്തെടുക്കാം ഇനി എന്നോട് കുറച്ച് കരിയിലയാണ് എടുത്തിട്ടുള്ളത് മാവിൻ്റെ ഇലയാണ് അതിൽ നിന്ന് നമുക്ക് കുറച്ച് ലീഫ് കട്ട് ചെയ്തെടുക്കാം ഇതുപോലെ ചെറുതായിട്ട് നമുക്ക് ലീഫ് കട്ട് ചെയ്തെടുക്കാം ഇത്രയും ലീഫ് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് ഇനി ഇത് ഞാൻ പെയിൻ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ലീഫ് ഗ്രീനാണ് എടുത്തിട്ടുള്ളത് അതുകൊണ്ട് നമുക്ക് ലീഫൊന്ന് പെയിൻ്റ് ചെയ്തെടുക്കാം ഞാനിപ്പോൾ ഫസ്റ്റ് കോട്ട് മാത്രമേ അടിക്കുന്നുള്ളൂ നമുക്കെല്ലാം ഒട്ടിച്ചതിന് ശേഷം വീണ്ടും ഒരു കോട്ടും കൂടെ അടിച്ചു കൊടുത്താൽ മതിയാകും ഇനി ഞാൻ കുറച്ച് മുട്ടത്തോടാണ് എടുത്തിട്ടുള്ളത് ഇതുപോലത്തെ ചെറിയ പോർഷൻ എടുത്താൽ മതിയാകും എന്നിട്ട് ഇതുപോലെ ഒന്ന് ഷേപ്പ് ചെയ്ത് കൊടുക്കാം ഇതൊരു റൗണ്ടിലാക്കി വരുന്നത് വരെ നമുക്കൊന്ന് ഷേപ്പ് ചെയ്ത് ഇതുപോലെ എടുക്കാം ഇതുപോലെ വലുതും ചെറുതുമൊക്കെ നമുക്ക് ഇങ്ങനെ ഷേപ്പാക്കി എടുക്കണം ഇനി ഇത് പെയിൻ്റ് ചെയ്യാൻ വേണ്ടി ഞാൻ ഇവിടെ റെഡ് കളറാണ് എടുത്തിട്ടുള്ളത് അതുകൊണ്ട് നമുക്ക് ഓരോത്തോടും പെയിൻ്റ് ചെയ്തെടുക്കാം ഇത് ഞാനിവിടെ ഫസ്റ്റ് കോട്ട് മാത്രമേ പെയിൻ്റ് ചെയ്യുന്നുള്ളൂ ബാക്കിയൊക്കെ നമുക്ക് ഒട്ടിച്ചതിന് ശേഷം പെയിൻ്റ് ചെയ്തെടുത്താൽ മതിയാകും അപ്പോഴേക്ക് നമ്മുടെ ബോട്ടിൽ നല്ലോണം ഡ്രൈ ആയിട്ട് വന്നിട്ടുണ്ട് ഇനി ഇതെല്ലാം നമുക്ക് ബോട്ടിലേക്ക് ഒന്ന് ഒട്ടിച്ചു കൊടുക്കാം ഞാനിവിടെ ഗ്ലൂഗൺ കൊണ്ടാണ് ഒട്ടിക്കുന്നത് ഗ്ലൂഗൺ തന്നെ വേണമെന്നൊന്നുമില്ല ഫെവിക്കോൾ ആണെങ്കിലും മതി ഒട്ടിക്കോളും നമ്മൾ ആദ്യം മുട്ടത്തോട് ഒട്ടിച്ചാൽ അതിൻ്റെ സെൻറ്ററിലായിട്ട് നമുക്ക് ഇതുപോലെ ഫ്ലവർ ഒന്ന് അറേഞ്ച് ചെയ്ത് കൊടുക്കാം നിങ്ങൾക്ക് ഇഷ്ടമുള്ള പോലെ അറേഞ്ച് ചെയ്ത് കൊടുക്കാം വേണമെന്നുണ്ടെങ്കിൽ സൈഡിലാണെങ്കിലും അറേഞ്ച് ചെയ്തെടുത്താൽ മതിയാകും ഞാൻ ഇതിന് മുന്നേയും മുട്ടത്തോട് കൊണ്ട് കുറേ ക്രാഫ്റ്റൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു അതൊക്കെ കാണാൻ ഇൻട്രസ്റ്റ് ഉള്ളവരുണ്ടെങ്കിൽ ഒന്ന് കണ്ടു നോക്കാം അതിൻ്റെ എല്ലാത്തിൻ്റെയും ലിങ്ക് വേണമെന്നുണ്ടെങ്കിൽ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്തും കൊടുത്തേക്കാം അപ്പം ഇൻട്രസ്റ്റ് ഉള്ളവരുണ്ടെങ്കിൽ ഒന്ന് കണ്ടു നോക്കാം അപ്പോൾ ഫ്ലവർ എല്ലാം ഒട്ടിച്ചതിന് ശേഷം ഞാനിവിടെ ലീവ്സ് കൂടി ഒന്ന് ഒട്ടിച്ചെടുക്കുകയാണ് പിന്നെ ഞാൻ 2 ആഴ്ച മുന്നിലുള്ള വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു എൻ്റെ കണ്ണിന് ചെറിയൊരു സർജറി ഉണ്ട് അതുകൊണ്ട് റെസ്റ്റിലായിരിക്കുമെന്ന് എല്ലാവരും ചോദിച്ചിട്ടുണ്ടായിരുന്നു ഇപ്പോൾ എങ്ങനെയുണ്ടെന്ന് അൽഹംദുലില്ലാ ഇപ്പം മാറി വരുന്നുണ്ട് വിഷയം ക്ലിയറായി വരുന്നേ ഉള്ളൂ ഇനി ഞാൻ കുറച്ച് പഴയ റാഗിയാണ് എടുത്തിട്ടുള്ളത് അത് നമുക്ക് ഈ ഫ്ലവറിൻ്റെ സെൻറ്ററിലായിട്ടൊന്ന് ഒട്ടിച്ചു കൊടുക്കാം അപ്പോൾ അതിനെ ഞാനിവിടെ ഫെവിക്കോൾ ഒന്ന് തേച്ച് കൊടുക്കുന്നുണ്ട് എന്നിട്ട് നമുക്ക് ഇതിൻ്റെ സെൻറ്ററിലേക്ക് ഈ റാഗി ഒന്ന് ഫില്ല് ചെയ്ത് കൊടുക്കാം
പഴകിയ റാഗിയൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അതെടുക്കുക, അല്ലെന്നുണ്ടെങ്കിൽ ഷുഗർ ബീഡ്സൊക്കെ ആണെങ്കിൽ അതാണെങ്കിലും മതി, അല്ലാന്നുണ്ടെങ്കിൽ വേണമെന്നുണ്ടെങ്കിൽ മുട്ടത്തോട് തന്നെ ക്രഷ് ചെയ്തിട്ട് അതാണെങ്കിലും സെൻറ്ററിൽ ഇട്ട് കൊടുത്താൽ മതി. അങ്ങനെ ഞാൻ കവർ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതൊക്കെ ഒന്ന് ഡ്രൈ ആയിട്ട് വരട്ടെ. അപ്പോഴേക്കും നമ്മൾ നേരത്തെ സെക്കൻഡ് കോട്ട് പെയിൻറ് ചെയ്തിട്ടില്ല എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് ഫ്ലവേഴ്സിനും ലീവ്സും ഒക്കെ ഒന്ന് സെക്കൻഡ് കോട്ട് കൂടി ഒന്ന് പെയിൻറ് ചെയ്തെടുക്കാം. ഇനി ഞാൻ ഗോൾഡ് മെറ്റാലിക് പെയിൻറ്റാണ് എടുത്തിട്ടുള്ളത്. അത് നമ്മൾ സെൻറ്ററിൽ ഒട്ടിച്ചിട്ടില്ല, ആ റാഗിക്കൊന്ന് പെയിൻറ് ചെയ്ത് കൊടുക്കാം. ഇനി അഥവാ നിങ്ങളുടെ കയ്യിൽ ഒന്നും ഇല്ലാന്നുണ്ടെങ്കിൽ വെറുതെ സെൻറ്ററിൽ പെയിൻറ് ചെയ്ത് കൊടുത്താലും മതി. അങ്ങനെയാണെങ്കിലും കാണാൻ നല്ല ഭംഗിയായിരിക്കും. അല്ലാന്നുണ്ടെങ്കിൽ 3D ഔട്ട്ലൈനറൊക്കെ ഉണ്ടെങ്കിൽ അത് വെച്ച് കുറച്ച് ഡോട്ട് ഇട്ട് കൊടുത്താലും മതി. ഇനി നമ്മൾ ടോപ്പിൽ ചുറ്റിയിട്ടുള്ള ആ ജൂട്ട് ത്രെഡിനും കൂടെ ഒന്ന് ഗോൾഡ് കളർ കൊണ്ട് പെയിൻറ് ചെയ്തെടുക്കാം. ബോട്ടിൽ കുറച്ചുകൂടി ഒന്ന് ലുക്ക് ആക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ ആദ്യം മുടിച്ചിട്ടുള്ള ആ മുട്ടത്തോടില്ലേ, അവിടെ കൂടി ഒന്ന് നമുക്ക് ഗോൾഡ് പെയിൻറ് ചെയ്തുകൊണ്ട് ഷെയ്ഡ് ചെയ്ത് കൊടുക്കാം. ഞാനിത് ലാസ്റ്റ് ചെയ്യാമെന്ന് ഓർത്തിട്ടായിരുന്നു, കാരണം എല്ലായിടത്തും കൂടെ ഗോൾഡ് വന്നാൽ ഓവർ ആകുമെന്നും ഒരു ഡൗട്ട് ഉണ്ടായിരുന്നു. അപ്പോൾ ചെയ്ത് നോക്കിയപ്പോൾ വലിയ കുഴപ്പമില്ലാന്ന് തോന്നി. അങ്ങനെ ഞാൻ അവിടെ കംപ്ലീറ്റ് ആയിട്ട് ഗോൾഡ് കളർ കൊണ്ടുവന്ന് ഷെയ്ഡ് ചെയ്ത് കൊടുക്കുകയാണ്. അപ്പോൾ കുറച്ചുകൂടെ ലുക്കായിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നു. അങ്ങനെ നമ്മുടെ ബോട്ടിലാട്ട് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ഭംഗിയുണ്ട് കാണാൻ, വളരെ ഈസിയാണ്. മുട്ടത്തോട് മാത്രം യൂസ് ചെയ്തിട്ടുള്ളൊരു സിമ്പിളായിട്ടുള്ളൊരു ബോട്ടിലാട്ടാണ്. ഇനി ഇതിലേക്ക് വാർണിഷ് കൂടെ ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കണം, അപ്പോൾ ബോട്ടിലാട്ട് കംപ്ലീറ്റ് ആകും. എൻ്റെ വാർണിഷ് ചെറുതായിട്ടൊന്ന് കംപ്ലൈൻ്റ് ആയിട്ടുണ്ടായിരുന്നു, അതാണ് ഞാൻ യൂസ് ചെയ്യാനത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ട് വിശ്വസിക്കുന്നു. ഇഷ്ടമായാൽ എപ്പോഴും പറയുന്ന പോലെ തന്നെ ലൈക്കും കമൻറ്റും ചെയ്യണം. പിന്നെ നിങ്ങളുടെ റിലേറ്റീവ്സിനും ഫ്രണ്ട്സിനും ഒക്കെ ക്രാഫ്റ്റിൻ്റെ വീഡിയോസൊക്കെ ഇഷ്ടമാണെങ്കിൽ അവർക്ക് കൂടെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്ത് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ പറയണം. അപ്പോൾ എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കണം. ട്രൈ ചെയ്തിട്ട് ടൈപ്പ് ചെയ്ത പിക്സൊക്കെ എനിക്ക് ഇൻസ്റ്റാഗ്രാമിലൂടെ സെൻഡ് ചെയ്ത് തരണം. ഇതാണ് എൻ്റെ ഇൻസ്റ്റാഗ്രാം ID. ഇൻസ്റ്റാഗ്രാം ഫോളോ ചെയ്യാനും ആരും മറക്കരുത്. ഇൻസ്റ്റാഗ്രാം ഇല്ലാത്തവരാണെങ്കിൽ ഫേസ്ബുക്കിലൂടെ ആണെങ്കിലും സെൻഡ് ചെയ്ത് തരാം. ഇതാണ് എൻ്റെ ഫേസ്ബുക്ക് പേജ്. രണ്ടും ഇല്ലാന്നുണ്ടെങ്കിൽ ഇമെയിൽ ചെയ്താലും മതി. മെയിൽ ID ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമൻറ്റ് ബോക്സിലും പിൻ ചെയ്തും കൊടുക്കുന്നുണ്ട്. പിന്നെ നിങ്ങൾക്ക് സജഷനൊക്കെ ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിലൂടെ എന്നെ അറിയിക്കണം. എൻ്റെ ഉള്ള ക്രാഫ്റ്റ് മെറ്റീരിയൽസ് ഒക്കെ ആണെങ്കിൽ ഇൻഷാല്ലാ ഞാൻ ട്രൈ ചെയ്ത് നോക്കാം. അപ്പോൾ നമുക്ക് ഇൻഷാല്ലാ മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ബായ്. അപ്പോൾ ഇൻഷാല്ലാ മറ്റൊരു വീഡിയോ കാണാം. അതുവരേക്കും ബൈ.